ഇപ്പോൾ കണക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് മെയിൻ ഇന്റർഫേസ് ഇതാ വരുന്നത്. ഓക്കെ, അതിൽ സെറ്റിംഗ്സ്, കണക്റ്റിംഗ് ഡിവൈസ് ആൻഡ് ഡിവൈസ്. വയർലെസ് ആണോ? വയർലെസ് ആണ്. നമുക്ക് ബേസ് വേരിയൻസിനകത്ത് മാത്രമേ ഉള്ളൂ ഈ പറയുന്ന വയർഡ് ആയിട്ട് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളൂ. ബാക്കി അതിന് മേലോട്ടുള്ള എല്ലാ വേരിയൻസിനകത്തും വയർലെസ് ആണ് കണക്ട് ചെയ്യുന്നത്. ഫുള്ളി അതിൻ്റെ അത് വന്നല്ലോ. ഓക്കെ ഓക്കെ. ആണോ? ആ, കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പം ഈ എന്താണ് മറ്റേ ബാസ് അതൊക്കെ സെറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. ആ, ഓക്കെ ഓക്കെ. കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട്